അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ നല്ലൊരു റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ശ്വാസമുട്ടൽ, ഈ കുട്ടികൾക്കുള്ള ശ്വാസമുട്ടൽ, അതുപോലെ ഈ വലിയവർക്കുള്ള ശ്വാസമുട്ടലൊക്കെ കൂടിയിട്ടുള്ള കഫം കൂടുമ്പോഴുള്ള വലിവ്, അങ്ങനത്തതൊക്കെ ഈ ശ്വാസമുട്ടലിൻ്റെ ഭാഗമായിട്ട് വരുന്ന നല്ല ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു റെമഡിയാണ്. 100% നാച്ചുറലാണ്. പണ്ടുള്ളവരൊക്കെ ഫോളോ ചെയ്തിരുന്നൊരു റെമഡിയാണ്. ഇതുപോലെ അസുഖങ്ങളൊക്കെ ശ്വാസം മുട്ടലും കുട്ടികൾക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊക്കെ കൊടുത്തിരുന്നതാണ്. പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുന്ന ഒരു റെമഡിയും കൂടിയാണ്. എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. നമുക്കതിന് ആദ്യമായിട്ട് വേണ്ടിയത് കരിക്കാണ്. നല്ല ഇളയ കരിക്കിൻ്റെ വെള്ളമാണ് നമ്മളിപ്പോൾ വേണ്ടിയത്. ഇപ്പോൾ മാറ്റുന്നുണ്ട്. കരിക്കിൻ വെള്ളം നമുക്ക് സാധാരണ കുടിച്ചാൽ തന്നെ നല്ല പ്രതിരോധ ശേഷി കൂട്ടാനും ആൻറ്റി ഓക്സിഡൻറ്റുകൾ നന്നായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ ഒരു കരിക്കിൻ വെള്ളം. അപ്പോൾ ഈ ഒരു വയ്യാത്ത ടൈമിലൊക്കെ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. നമുക്കെടുത്തിട്ട് മാറ്റി വെക്കാം കരിക്കിൻ്റെ വെള്ളം. ഇനി നമുക്കതിൻ്റെ കൂടെ ഒന്നും കൂടി വേണം തൊട്ടാവാടി. ഇപ്പോൾ നമ്മളെ പറമ്പിലൊക്കെ കാണുന്നതാണ്. തൊട്ട് കഴിഞ്ഞാൽ ഇതേപോലെ വാടി പോകുന്ന ഈ ഒരു തൊട്ടാവാടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് കുറച്ച് ഇല പൊട്ടിച്ചെടുക്കണം. പിന്നെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അതിനിപ്പോൾ വേണ്ടിയിട്ട് ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്, പൊട്ടിച്ചിട്ടുള്ളത്. തൊട്ടാവാടി തൊട്ടപ്പോൾ തന്നെ ഫുള്ളും വാടിപ്പോയിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ഇല മാത്രം പിച്ചിയെടുക്കാം. നല്ല മുള്ളുണ്ട് ഈ ഒരു തൊട്ടാവാടിക്ക്, സാധാരണ നല്ല മുള്ളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇല മാത്രം പിച്ചെടുക്കുമ്പോൾ നോക്കാം മുള്ള് തട്ടാതെ. ഈ ഒരു തൊട്ടാവാടി പെട്ടെന്ന് നമുക്ക് കൈയൊക്കെ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നന്നായിട്ട് മുറിവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ തൊട്ടാവാടിയുടെ നീര് ചതച്ചിട്ട് നീര് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രക്തം നിൽക്കാനായിട്ട്, കട്ട പിടിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു തൊട്ടാവാടിക്ക്. ഈ ഒരു മൂത്രത്തിൽ കല്ല് മാറ്റിയെടുക്കാനും പിന്നെ അതേപോലെ പൈൽസ് ഉള്ള അസുഖമുള്ള ആൾക്കാർക്ക് മാറ്റിയെടുക്കാനും ഒക്കെ ഈ ഒരു തൊട്ടാവാടി ഒക്കെ നല്ലതാണ്. അലർജി ഉള്ളവർക്കൊക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ശ്വാസമുട്ടലിന് ഈ ഒരു തൊട്ടാവാടിയുടെ ഇല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ടിപ്പോൾ ഞാൻ തൊട്ടാവാടിയുടെ ഇല ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരണം. നന്നായിട്ടത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചതച്ചിട്ടെടുക്കണം. അതിൻ്റെ നീരെടുക്കാനാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ചതക്കുക. ചതച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നീര് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കൊരു 5 ml നീര് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതക്കണം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. നമുക്കൊരു സ്പൂണിനോ അല്ലെങ്കിൽ എന്തെങ്കിലും അളന്നിട്ട് ഒരു 5 ml നീരെടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞെടുത്താലേ അതിൻ്റെ നീര് കിട്ടത്തുള്ളൂ. അപ്പം ഞാനത് നീര് ചതച്ചെടുത്തിട്ട് കാണിക്കാം. ഇപ്പോൾ നീര് എനിക്ക് കിട്ടിയിട്ടുണ്ട്. 5 ml ആണിത് ഞാനിപ്പോൾ ഇതെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 സ്പൂണോളം ഉണ്ടാവുള്ളൂ. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കരിക്കിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതൊരു 3 സ്പൂണോളം, 10 ml ആണ് നമുക്ക് വേണ്ടിയത്. ഒരു 3 സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒഴിച്ചിട്ട് അതൊന്ന് കുടിക്കുക. 2 ദിവസം അടുപ്പിച്ചിട്ട് കുടിക്കുക. കരിക്കിൻ്റെ വെള്ളം തൊട്ടാവാടിൻ്റെ നീരും കൂടി ആയിട്ട് 2 ദിവസം, രാവിലെ കുടിക്കുകയാണെങ്കിൽ 2 ദിവസം രാവിലെ കുടിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം, അങ്ങനെ ഏതെങ്കിലും ഒരു നേരം ഒരേ നേരം തന്നെ കുടിക്കുക. ഇത് പെട്ടെന്ന് തന്നെ നമ്മളെ ഈ ഒരു ശ്വാസം മുട്ടൽ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടും. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നന്നായിട്ട് ഹെൽപ്ഫുള്ളാവുന്ന ഒരു റെമഡിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു ശ്വാസം മുട്ടൽ ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടണം ഇത് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. എല്ലാവരും ഇത് ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.